ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാ വത്സരത്തിലെ ധനഹ കാലത്തിൻ്റെ 3-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് യോഹന്നാൻ്റെ ഒരു സാക്ഷ്യമാണ് നമ്മൾ കാണുന്നത്. ഈശോയെ യോഹന്നാൻ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്, കാട്ടിക്കൊടുക്കുകയാണ്. ബൈബിൾ പണ്ഡിതന്മാർ ഈ വചനഭാഗത്തെ ദൈവശാസ്ത്രപരമായി ഒരുപാട് വ്യാഖ്യാനം കൊടുത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അപ്രകാരമുള്ള ദൈവശാസ്ത്ര വിചിന്തനത്തിനൊന്നും ഞാൻ തുനിയുന്നില്ല. മറിച്ച് കുറച്ചുകൂടി യോഹന്നാൻ്റെ വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുന്ന ഒരു വചനഭാഗമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അതുതന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിലും പ്രായോഗികമായിട്ട് മനസ്സിലാക്കുവാൻ എളുപ്പവും. അതുകൊണ്ട് യോഹന്നാൻ ഇവിടെ തൻ്റെ പേഴ്സണാലിറ്റി വ്യക്തമാക്കുമ്പോൾ ആ യോഹന്നാൻ്റെ വ്യക്തിത്വവുമായി നമ്മുടെ ജീവിതത്തെ എങ്ങനെ നമുക്ക് താതാത്മ്യപ്പെടുത്താം, അല്ലെങ്കിൽ താരതമ്യപ്പെടുത്താം, അല്ലെങ്കിൽ അതുമായിട്ട് നമുക്ക് എങ്ങനെ ഇഴുകിച്ചേരാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ യോഹന്നാൻ പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈശോയെക്കുറിച്ച് യോഹന്നാൻ പറയുന്ന ഒരു വലിയ പ്രസ്താവനയാണിത്. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ശിഷ്യന്മാർക്ക് യോഹന്നാൻ ഈശോയെ കാട്ടിക്കൊടുക്കുകയാണ്. രണ്ടാമത് യോഹന്നാൻ പറയുന്നു, എന്നേക്കാൾ വലിയവൻ ഇതാ, എന്നേക്കാൾ വലിയവൻ. മൂന്നാമത് യോഹന്നാൻ പറയുന്നു, ഇവനെ ഞാൻ അറിഞ്ഞിരുന്നില്ല, എനിക്ക് മുമ്പേ ഇവനുണ്ടായിരുന്നു, എനിക്ക് മുമ്പേ ഇവനുണ്ടായിരുന്നു, ഇവനെ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇവനെ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് യോഹന്നാൻ 2 പ്രാവശ്യം പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് യോഹന്നാൻ അറിയുന്നത്? പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിവന്ന് ആരുടെ മേൽ ഇരിക്കുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവിൻ കൊണ്ട് സ്നാനം കൊടുക്കുന്നവനെന്ന് എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് യോഹന്നാൻ പറയുന്നു. ഇപ്രകാരം ഈശോയെ പല രൂപത്തിൽ പല പ്രതീകങ്ങളിലൂടെ യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. ഇവിടെ യോഹന്നാൻ ഈശോയെ അവതരിപ്പിക്കുമ്പോൾ യോഹന്നാൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ യോഹന്നാൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷത പ്രകടമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈശോ വരാനിരിക്കുന്നവനാണെന്നും ഈശോ തന്നേക്കാൾ വലിയവനാണെന്നും താൻ അതിനേക്കാളൊക്കെ ചെറിയവനാണെന്നുമുള്ള യോഹന്നാൻ്റെ വ്യക്തിത്വത്തിൻ്റെ വെളിപ്പെടുത്തലാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് പ്രായോഗികമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സാമൂഹ്യ ജീവിയാണ്, കുടുംബത്തിൽ ജീവിക്കുന്നവരാണ്, സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. കുടുംബത്തിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും ഈ യോഹന്നാൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷത പോലെ മറ്റുള്ളവരെ വലിയവരായി കാണുവാനും നമ്മൾ അവരെക്കാൾ ചെറിയവനാണെന്ന് കാണുവാനുള്ള വലിയ ഒരു ജീവിത ശൈലി നമ്മൾ വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്രകാരമുള്ള ജീവിത ശൈലിയുള്ളവരാണ് സമൂഹത്തിൽ ഉന്നതരായിട്ട് കണക്കാക്കപ്പെടുക. ഏതെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ വഹിച്ചാലും അവരൊന്നും ഔന്നത്യത്തിലേക്ക് പ്രവേശിക്കണമെന്ന് നിർബന്ധമില്ല. മറ്റുള്ളവർ ഒരാളെ ഉയർത്തുമ്പോഴാണ് ആ ആൾ യഥാർത്ഥത്തിൽ വലിയവനായിട്ട് അംഗീകരിക്കപ്പെടുക. സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുക എന്നതിനേക്കാൾ എളിമയിലൂടെ അത് നിർവഹിക്കുമ്പോഴാണ് ഒരാൾ വലിയവനായിട്ട് സമൂഹം അംഗീകരിക്കുന്നത്. അതാണ് യോഹന്നാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ടായിരിക്കാം ഈശോ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, സ്നാപക യോഹന്നാൻ സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ഏറ്റവും വലിയവനാണ് എന്ന്. അപ്പോൾ യോഹന്നാൻ്റെ ഈ എളിമ തന്നെയായിരിക്കാം കർത്താവിനെ അങ്ങനെ പറയുവാൻ പ്രേരിപ്പിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് എളിമയുടെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഈ വചനഭാഗം
യോഹന്നാൻ്റെ വ്യക്തിപ്രാഭവം പ്രകടമാക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ എളിമയുടെ സവിശേഷതയാണ്. നമുക്കും യോഹന്നാനെ പോലെ എളിമയുള്ളവരായി മാറാം. മറ്റുള്ളവരെ നമ്മളെക്കാൾ വലിയവരാണെന്ന് കാണുകയും അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവരായി അവതരിപ്പിക്കുകയും ചെയ്യാം. വലിയവരായിട്ട് കണ്ടാൽ മാത്രം പോരാ, സമൂഹത്തിൽ അവരെ വലിയവരായി അവതരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ എളിമയുടെ പര്യായം അല്ലെങ്കിൽ നമ്മുടെ എളിമയുടെ സ്വഭാവം പൂർണ്ണമാകുന്നത്. നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ ആദരിക്കുകയും അംഗീകരിക്കുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ സമൂഹത്തിൽ വിലയുള്ളവരായി മാറുകയാണ്, നമ്മൾ സമൂഹത്തിൽ വലിയവരായി മാറുകയാണ്. അതുകൊണ്ട് ഇത് ദൈവസന്നിധി വലിയവർക്ക് മാത്രമേ ഇപ്രകാരം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതാണ് കർത്താവ് പറയുന്നതും. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ വലിയവരാകാൻ പരിശ്രമിക്കാം. സമൂഹത്തിൻ്റെ മുമ്പിൽ വലിയവരാകണമോ ചെറിയവരാകണമോ എന്ന് തീരുമാനിക്കേണ്ടത് ദൈവമാകട്ടെ. അങ്ങനെ ദൈവത്തിനെല്ലാം സമർപ്പിക്കുന്ന ഒരു ജീവിതശൈലി വളർത്തിയെടുക്കുമ്പോൾ സ്നാപയോഹന്നാനെ പോലെ താൻ വന്നതെന്തിനാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കുവാനായിട്ടും അതുപോലെ തന്നെ ആ ദൗത്യ നിർവഹണത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ സന്നദ്ധരാകുകയും ചെയ്യുന്ന ഒരു ജീവിതശൈലി നമുക്ക് വളർത്തിയെടുക്കാം. അങ്ങനെ കുടുംബങ്ങളിൽ തുടങ്ങുന്ന ഈ എളിമയുടെ മനോഭാവം നമുക്ക് വളർത്തിയെടുത്തുകൊണ്ട് സമൂഹത്തിലേക്കും വ്യാപരിപ്പിച്ച് നല്ല വ്യക്തിപ്രാഭവമുള്ളവരായി തിളങ്ങുവാൻ പരിശ്രമിക്കാം. യോഹന്നാൻ അത് നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതൃക നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ എളിമ നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ എളിമയുടെ പര്യായമായി തീർന്നുകൊണ്ട് എല്ലാവരെയും ആദരിക്കുകയും അംഗീകരിക്കുകയും മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരാണെന്ന് കാണുവാനുമുള്ള ആ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് ആധ്യാത്മികതയുടെ പടവിലൂടെ നമുക്ക് മുന്നേറാം. അതിന് ഈശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്നാപക യോഹന്നാൻ്റെ മാധ്യസ്ഥം തേടുകയും ചെയ്യാം.